അവന്റെ പാത്രം എടുക്കണ്. അതാ സൈഡിൽ കൂടെ എടുത്തു. മിന്നു റോക്കിന്റെ ഫുഡ് കട്ടെടുത്ത് കണ്ട. റെഡ്മി ഇതൊന്നും കഴിക്കില്ല, നട്ട്സ് ഒന്നും കഴിക്കില്ല. എന്നാലും എല്ലാം ടേസ്റ്റ് ചെയ്യണം. റോക്കിക്ക് വെച്ച് കൊടുത്തണം. ആ പാത്രം എല്ലാം ഈ ഹോളിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ട് ആ ഗ്രില്ലിൽ കൂടെ ഇങ്ങനെ എടുത്തു. കണ്ട, അതാണ് റെഡ്മി. ഇവിടെ ബദാം തിന്നണ ഒരാള് കണ്ടോ. എന്താണ്ട കുഞ്ഞ കാണിച്ച്. മിന്നു ആ പാത്രം എടുക്കുന്ന നോക്ക്. എടാ അവന്റെ ബെഡാണത്. അല്ല, മറ്റേ ഒരു ഷീറ്റ് ഇട്ടതാണ് കാഷ്ടം പൊടി പോവാതിരിക്കാൻ. കൊത്തി ഞാൻ അടിക്കണ്ടാ. റെഡ്മി ഇങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അങ്ങോട്ട് വാ. റെഡ്മിക്ക് ഇനി കാണിക്കൊന്നുമില്ല. ഇത്തിരി ഒന്ന് ഓണ്ടാൻ പോകും. ഇനി ഇതിൽ തൂങ്ങാനാണ്. ചാട്, അതിൽ കേറ്. കൂട് വെച്ചു കൊടുത്ത ഞാൻ. ഇവൻ അവന്റെ വീട്ടിൽ കയറി കണ്ടോ. റെഡ്മിന്റെ വീട്ടിൽ കയറി. റെഡ്മി ഊഞ്ഞാലാടാണ്. അതില് നൂല് കാരണം കുട്ടിക്ക് കേറാൻ പറ്റുന്നില്ല കേട്ടോ. നൂലൊക്കെ കട്ട് ചെയ്ത് തരാട്ടമ്മ. നീയാണോ അവളി കേക്കണേ? അയ്യോ, ഗ്ലാസ് തട്ടിയിടണ്ട, ഞാൻ എടുത്തിട്ട് പോയിട്ട്. അടിക്കോട്ടാ, കളിച്ചോട്ടാ. എക്സസൈസ് കഴിഞ്ഞാ? നിന്റെ കഴിഞ്ഞിട്ടില്ലേ? ചായ വെച്ചിട്ടുണ്ട്. വിത്തൗട്ട് ഷുഗർ ഒന്നുമല്ല. ഡാ, നീ എന്ത് ചെയ്യുന്നേ? ഇതെന്താണ്? എക്സസൈസ് ചെയ്താണ്. അതിൽ അപ്പിയിട്ട് വെക്കടാ. ഇത് അമ്മോ വേണ്ടേ? കൊണ്ടുവന്നപ്പോ വലിയ മെയിൻറ്റില്ലാണ്ടിരിക്കുന്നു. കൊടുത്തപ്പോ കുടിക്കുന്നു. എക്സസൈസാണ്. പിന്നെ നീ എന്തിനിരിക്കടാ? പ്രൊട്ടക്ഷനാണ്. അവന് വെളിയിലാണ്. അല്ല, അടുക്കളയിലാണ്. പറഞ്ഞിട്ടുണ്ട്. ഞാൻ വാതിലൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പറന്നു പോയ പോട്ടങ്ങട്. എവിടേക്ക് പറഞ്ഞിട്ട് എവിടേക്ക് പോണേ? അവിടെ ഇരുത്തിയതാണ്. ബാ, ഇങ്ങോട്ട് ബാ. ഓടി വാ. എന്നാ അങ്ങോട്ട് ബാ. തെക്കും വടക്കും നടക്കുക തന്നെ. വാടത്തെ ഓടി വാ. അങ്ങോട്ട് വാ. ഇവന് മകൻ വാ. ഇങ്ങനെ വിളിച്ചാൽ അങ്ങോട്ട് പോണ സൈസാണ്. അമ്മേ, മുളക് കണ്ടില്ലേ കുട്ടി? ഒരെണ്ണം കഴിക്കി, എന്നാലും സംസാരിക്കുള്ളൂ. അയ്യേ, പറന്നു പോകാൻ നോക്കണം. ചിക്കൻ ഇല്ലടാ, കഴിച്ചോ. ഇഷ്ടമല്ല അവന്, അതിനെ സംസാരിക്കാത്തത്.
രമ്യല്ല മിന്നു. ഇവിടെ വാ, എന്നെ എടുക്കടി. ഇവിടെ വാ, ഇവിടെ വാ, എന്നെ എടുക്ക്. എവിടെയടി? ഇവിടെ വാ, ഇവിടെ വാ, ഓടിവാ, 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 വാടി. അവനെ എടുക്കാനാണ് മിന്നു. വേമ്പ വേമ്പ. വാടി, വാടി, എന്നെ എടുക്കടി മിന്നു. വാടാ, ഓടിവാ പറ, ഓടിവാ, ഓടിവാ, വാടി. സ്വത്ത് പണി. അമ്മന്റെ കുട്ടി വാ, അമ്മന്റെ കുട്ടി വാ. റെഡ്മി എന്തുമാനാലും അപ്പോ അപ്പക്കും കൈ കയറണ്ട. അവിടെ നിന്നോ, അവിടെ നിന്നോ. അവള് കുളിക്കാൻ പോണോ? ഇപ്പൊ വരും. ഹലോ മിന്നു. റെഡ്മി ഇവിടെ വാ, ഇവിടെ വാ. നമ്മള് വിളിക്കില്ലേ അവനെ? റെഡ്മി ഇവിടെ വാ, ഇവിടെ വാ. പൂച്ച വരും പറയില്ലേ, അതാണ് അവൻ വിളിക്കുന്നത്. റെഡ്മി ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഓടിവാ, ഓടിവാ പറയവൻ. അതാ പെണ്ണെവിടെ? മിന്നു. കുട്ടിനെ കുടിക്കാൻ കൂട്ടാൻ പോയിട്ട് മിയോ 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 പൂച്ച. എങ്ങനെ കോഴി മുട്ടയിടാൻ പാട്ട് പാടുന്നത്? കോ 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 കോ. ആർക്കറിയാം? അവനിങ്ങനെ മുട്ടപ്പാട്ട് പാടും, കോഴി പാടുന്ന പോലെ. റെഡ്മി കോഴി. അങ്ങനെയാണ് കോ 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 കോ, അങ്ങനെയാണ് മുട്ടപ്പാട്ട് പാടുന്നത്. അവന് തോന്നിയാലേ പറയുള്ളൂ. കോഴി, കോഴി ഇവിടെ. അതാ കുളിക്കുന്നു. പൊയ്ക്കോ, വിളിക്കണ്ട് തന്നെ. ഒന്നും കൂടെ വിളിക്ക്, പിന്നെ ഒന്നും കൂടെ വിളിക്ക്. കണ്ട, അവള് കുളിക്കുന്ന ബാത്റൂമിൽ നിന്ന് വിളിച്ചില്ലേ, നേരെ ബാത്റൂമിലേക്ക് പോകാൻ. കണ്ടോ? വലിയൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. 2 എണ്ണം കിട്ടിയതാണ്. 20-25 കിലോ ഉണ്ടാവും. ഇത് നന്നായി പഴുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എവിടെ നിന്ന് തുടങ്ങണമെന്ന് ആലോചിക്കുകയാണ് ഞാൻ. ആർക്കെങ്കിലൊക്കെ കൊടുക്കണം. കൊറോണ കാരണം ഒരാൾക്ക് കൊടുക്കാൻ തരുണ്ടോ? എവിടെയും പോകാൻ തരുണ്ടോ കൊണ്ടുകൊടുക്കാൻ? വാ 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 വാ, റെഡ്മി മാങ്ങ തിന്നാൻ വാ. എന്നാ മാങ്ങ പറഞ്ഞ അതൊരു ഫീലാണ്. മാങ്ങ ചക്കയത്. എന്നാ
ബാ നമുക്ക് മാങ്ങ കഴിക്കാം. ബാ മാങ്ങ കഴിക്കാം. ബാ അതിൽ ഉപ്പ് തേച്ചിട്ടുണ്ട്. ഇതെടുത്തോ എന്നാ അതാണത്. നിന്റെ പഴം തിന്നടാ. എന്നാ ഇത് തിന്ന്. അതിൽ ഉപ്പ് തേച്ചിട്ടുണ്ട്. കണ്ട അതന്നെ പോയി നോക്കാൻ വേണം. എന്റെ റോക്കി താഴത്താണ്. ഹാസിനി. എന്താ വേണ്ടേ? ഇറങ്ങണ? നീ ഇറങ്ങിക്കോ. ഇറങ്ങ്. നീ ഇറങ്ങടാ. ബാ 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 ഇറങ്ങ് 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 പറഞ്ഞ് വിളിച്ചിട്ടിപ്പോ എടുക്കുമ്പോ വരുന്നില്ല. ഇവിടെ വാ. അമ്മ വയറ്റിലിട്ടേട്ട മുകളില് ഞാൻ വാഴയുടെ ഉണ്ണി കൊണ്ട് വാഴ കോഴികൾ കൊത്തി വാഴ മൂക്കാത്ത മുമ്പോട്ട് തട്ടിയിട്ടു. കോഴികൾ തള്ളി മറിച്ചിട്ടു കൊത്തി തിന്നിട്ട്. അപ്പം ഞാൻ അതിൻ്റെ വാഴയുടെ ഉണ്ണിത്തണ്ട് എടുത്തിട്ട് വയറ്റിലുണ്ടാക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നല്ല വെയിലാണ്. അമ്മ പോയിട്ട് വയറ്റിലുണ്ടാക്കിയിട്ട് വരാ. കുട്ടി മിന്നും കൂടി ഇവിടെ ഇരുന്നോട്ടോ. അവിടെ ഇരുന്നോ. ഇതാണ് വറ്റലിനുള്ള ബാറ്റർ.